നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ക്രിസ്തുമസിന് നാട്ടിലെത്തുന്നവരെ കൊള്ളയടിക്കാൻ ഒരുങ്ങി സ്വകാര്യ ബസ് സർവീസുകൾ രംഗത്ത്. അത്യാവശ്യ യാത്രക്കാർ കൂടുമ്പോൾ ടിക്കറ്റ് നിരക്കുകൾ മൂന്നിരട്ടിയാക്കി യാത്രക്കാരെ കൊള്ളയടിക്കുകയാണ്. സംഗതി സർക്കാരിന്റെ ഒത്താശയോടെയാണ് നടക്കുന്നത്. ഇന്നലെ ചില ബസ്സുകൾ തിരുവനന്തപുരത്തേക്ക് യാത്രക്കാർക്ക് ബാംഗ്ലൂരിൽ നിന്ന് ഏർപ്പെടുത്തിയ നിരക്കുകൾ കേട്ടാൽ ക്രിസ്തുമസ് നാട്ടിൽ വന്ന് ഉറ്റവരോടൊപ്പം ചെലവഴിക്കണം എന്ന മോഹം നമുക്ക് ഉപേക്ഷിക്കേണ്ടി വരും. ഇന്നലെ ഒരു സ്വകാര്യ സെമി സ്ലീപ്പർ ബസ് ഈടാക്കിയത് സീറ്റ് ഒന്നിന് 3500 രൂപ. സ്ലീപ്പർ സൗകര്യമുള്ള മറ്റൊരു സ്വകാര്യ ബസ് 1350 രൂപ ഈടാക്കിയപ്പോഴാണ് ഇത്. ഈ റൂട്ടിൽ സർക്കാർ നിശ്ചയിച്ചിരിക്കുന്ന നിരക്ക് 1171 രൂപയാണ്. സ്പെഷ്യൽ സീസണുകളിൽ സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള KSRTC ബസ്സുകൾക്ക് ഫ്ലെക്സി റേറ്റിൽ നിരക്ക് നിശ്ചയിക്കാനുള്ള അധികാരമുണ്ട്. ഇതേ വ്യവസ്ഥ അന്യസംസ്ഥാന സർവീസ് നടത്തുന്ന ടൂറിസ്റ്റ് ബസ്സുകൾക്കും ബാധകമാണ്. എന്നാൽ അന്യസംസ്ഥാന സർവീസ് നടത്തുന്ന സ്വകാര്യ കമ്പനികൾ മൂന്നിരട്ടി തുകയാണ് വർദ്ധിപ്പിക്കുന്നത്. യാത്രക്കാരുടെ തിരക്ക് കൂടിയപ്പോൾ KSRTC നിരക്ക് 1432 രൂപയാക്കിയിരുന്നു. ചില സ്വകാര്യ ബസ്സുകൾ 1000-1250 രൂപ മാത്രം ഈടാക്കി ഇന്നലെ സർവീസ് നടത്തിയിരുന്നു. ഇതിനിടയിലാണ് സ്വകാര്യ സർവീസ് നടത്തുന്ന ഒരു കമ്പനിയുടെ കൊള്ളയടിക്കൽ നടന്നിരിക്കുന്നത്. ക്രിസ്മസ് അടുത്ത് എത്തുമ്പോഴേക്കും ബസ്സുകളിലെ നിരക്ക് 2500 രൂപ വരെ ആകും എന്നാണ് കരുതുന്നത്. പരസ്യമായി നടത്തുന്ന ഈ നിരക്ക് വർധന മോട്ടോർ വാഹന അധികാരികളുടെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. എന്നാൽ എൻഫോഴ്സ്മെന്റും സ്ക്വാഡും നടപടി എടുക്കാൻ മുതിർന്നിട്ടില്ല. കല്ലട ബസ്സിലെ ജീവനക്കാരും യാത്രക്കാരും തമ്മിൽ ഉണ്ടായ പ്രശ്നത്തിന്റെ മേൽ വ്യാപക പ്രതിഷേധം ഉണ്ടായതിനെ തുടർന്ന് പരിശോധനകൾ ശക്തമാക്കിയിരുന്നു. പരിശോധനയും പിഴ ഈടാക്കലും പരിധിവിട്ടപ്പോൾ അന്തർ സംസ്ഥാന സർവീസുകൾ സർവീസ് നിർത്തിവയ്ക്കുകയായിരുന്നു. സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ മുഴുവൻ പാലിക്കാം എന്ന് സംഘടനാ നേതാക്കൾ അന്ന് ഉറപ്പ് നൽകിയിരുന്നതും അതുകൊണ്ട് തന്നെയാണ്. സർക്കാരിന്റെ നിർദ്ദേശങ്ങൾ മുഴുവൻ പാലിക്കാമെന്ന് സംഘടനാ നേതാക്കൾ അന്ന് ഉറപ്പ് നൽകിയിരുന്നതുമാണ്. ഇത്രയും സൗകര്യങ്ങൾ ഒന്നുമില്ലെങ്കിലും ഏറ്റവും കുറഞ്ഞ നിരക്കിൽ നാട്ടിലെത്താൻ ആഗ്രഹിക്കുന്നവർ ആശ്രയിക്കുന്നത് തമിഴ്നാട് സർക്കാരിന്റെ ബസ്സുകളെയാണ്. തിരുവനന്തപുരത്ത് എത്തുന്നതിന് ഒരാൾക്ക് തമിഴ്നാട് സർക്കാരിന്റെ ബസ്സിൽ 875 രൂപ മാത്രം മതിയാകും. തമിഴ്നാടിന്റെ സെമി സ്ലീപ്പറിൽ ചാർജ് 1100 രൂപയാണ്. ബസ് സർവീസ് നടത്തുന്നവർ സർക്കാരുമായുള്ള ഒത്തുതീർപ്പ് വ്യവസ്ഥ അനുസരിച്ചാണ് സർവീസ് നടത്തുന്നത്. എന്നാൽ 3500 രൂപ ഈടാക്കിയ കമ്പനിയുടെ നടപടി ഒരിക്കലും അംഗീകരിക്കാനാവില്ല. ഒരാൾ ചെയ്യുന്ന ഇതുപോലെയുള്ള നടപടികൾ ഈ മേഖലയെ മുഴുവൻ ബാധിക്കും. അതൊഴിവാക്കാൻ സർക്കാർ നടപടി സ്വീകരിക്കേണ്ടതാണ്. ന്യൂസ് ഡെസ്ക്, കർമ്മ ന്യൂസ്.